ഇത് CD ആണെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് CD ഒന്നുമല്ല, ഇതാ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും ഒരു സർവീസ് കാർഡും പിന്നെ ഇതിൻ്റെ ഒരു ബ്രോഷർ. ഹലോ ഫ്രണ്ട്സ്, ZHIYUN SMOOTH ഫോർ ഗിംബലിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പാക്കിലാണ് നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ ഇതുപോലുള്ളൊരു പൗച്ചാണ് ഇരിക്കുന്നത്. ഇത് CD ആണെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് CD ഒന്നുമല്ല, ഇതാ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും ഒരു സർവീസ് കാർഡും പിന്നെ ഇതിൻ്റെ ഒരു ബ്രോഷർ. ഈ ബോക്സ് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ടെമ്പററി ബോക്സാണ്. ഇതിപ്പോൾ ഞാൻ തുറന്നു നോക്കുകയാണ്. ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു വെപ്പൺ പാക്ക് ചെയ്ത പോലെ ഉണ്ട് ഇത് കാണാൻ. ഇതിൽ ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു കേബിളുണ്ട്. USB-C ടൈപ്പ് കേബിളാണ്. ഇത് സംഗതി അടിപൊളിയൊക്കെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. ഇതിൽ ഗിംബലിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ടാണ് ഇത് ഘടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊബൈൽ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഈ കാണുന്ന സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ബാലൻസ് ഒന്ന് റെഡി. ബാലൻസിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഒരുപാട് കൺട്രോൾ ബട്ടൺസ് ഇതിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ പല ആളുകളും വീഡിയോ ഇട്ടുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ വിശദീകരിക്കുന്നില്ല. ഇത് 3 ആക്സസ് സ്റ്റെബിലിറ്റി ഉള്ള ഗിംബലാണ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് വീഡിയോ നമുക്ക് കാണാം.